നമ്മളിപ്പം ജിമ്മിലൊക്കെ പോയി കുറച്ച് സൈസൊക്കെ വെച്ച് എല്ലാം ഒന്ന് സെറ്റായി എല്ലാ ഡ്രസ്സ് ഇടേണ്ട പാകത്തിലായി വന്നാല് ഈ കണ്ണാടിയിലോനെല്ലാം ചോദിക്കുന്ന ചോദ്യം എന്നറിയാം, എനിക്ക് ആപ്സ് ഉണ്ടോ? അങ്ങനത്തെ കുറേ ആള് നമ്മളെ നാട്ടിലുണ്ട്. അവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. 58 കിലോ ആണ് ഉണ്ടായത്, വെറും 58 കിലോ. ജിമ്മിൽ പോകുന്നതിന് മുമ്പേ ഞാൻ ഉണ്ടായ ആടുന്ന് എനിക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടായിട്ടു സൈസ് ആവണം. കാരണം 58 കിലോയിൽ എനിക്ക് സിക്സ് പാക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറേ ബുള്ളിങ് അനുഭവിച്ചാണ്. എന്നാൽ ഇന്ന് ഞാൻ 78 കിലോ വെയിറ്റ് ഉണ്ട്, സൈസ് ഉണ്ട്. ഞാൻ എടുക്കുന്ന ഡ്രസ്സിന്റെ, അതായത് ഷർട്ടിന്റെ സൈസ് XXL ആണ്. ഏഹ് പക്ഷെ എനിക്കിന്ന് ആപ്സ് ഇല്ല. പക്ഷെ ഇന്നൊരുത്തനും എന്നെ ബുള്ളി ചെയ്യാൻ വരുന്നില്ല. ബുള്ളി ചെയ്യാൻ വന്നാല്, അല്ല വരാൻ ധൈര്യം ഉണ്ടാവില്ല ഈ സൈസ് കണ്ടാൽ. നമ്മക്കതല്ല വേണ്ടി, നമ്മ കട്ട് ചെയ്യില്ല, എപ്പം ബൾക്കാണ്. 1/2 കിലോ കുറഞ്ഞുണ്ടല്ല, അന്ന് ഡിപ്രഷനാണ്, അതറിയാം.